ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമുക്ക് വറുത്തരച്ച മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നാടൻ മുട്ടയാണ്. 3 സവോള നീളത്തിൽ അരിഞ്ഞത്, 3 തക്കാളി നീളത്തിൽ അരിഞ്ഞത്, 1 കപ്പ് തേങ്ങ ചിരവിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, 2 പച്ചമുളക്, 4 ചെറിയ ഉള്ളി, കറിവേപ്പില. ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിരവി വെച്ച തേങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. 1 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. തേങ്ങ വറുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് സവോളയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോള വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. സവോളയും തക്കാളിയും ഇപ്പോൾ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ പൊടികൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് ശ്രദ്ധിക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഞാൻ ആദ്യം തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് പകുതിയാക്കിയിട്ടാണ് ഞാൻ കറിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. മുട്ടയുടെ ഉള്ളിൽ നന്നായിട്ട് മസാലയ്ക്ക് പിടിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ വറുത്തരച്ച മുട്ടക്കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്ലീസ് സബ്സ്ക്രൈബ് മൈ യൂട്യൂബ് ചാനൽ. താങ്ക് യു.